السلام عليكم ورحمة الله وبركاته الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له واشهد ان لا اله الا الله وحده لا شريك له واشهد ان محمدا عبده ورسوله اما بعد فان خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الامور محدثاتها وكل محدثه بدعه وكل بدعة ضلالة وكل ضلالة في النار ബഹുമാന്യരായ സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദഅ്‌വത്തിൻ്റെ ആദ്യ കാലഘട്ടം, അതിനെക്കുറിച്ചാണ് കഴിഞ്ഞ ദർസുകളിൽ നാം വിവരിച്ചു വന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് തൻ്റെ കുടുംബത്തിലുള്ളവർ അവരെ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചതിന് ശേഷം പിന്നീട് തൻ്റെ കുടുംബത്തിന് പുറത്തുള്ളവരെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കുന്നതിനു വേണ്ടി അതിന് ഏറ്റവും അനുയോജ്യമായ വഴി ഏതാണ് എന്ന കാര്യം ചിന്തിക്കാൻ തുടങ്ങി. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടത്തേക്ക് കൽപ്പനയായി അവതരിപ്പിച്ചു, ഫസ്ദ ബിമാ തുമർ വ അഅ്രിദ് അനിൽ ജാഹിലീൻ വ അഅ്രിദ് അനിൽ മുശ്രിക്കീൻ. ഫസ്ദ ബിമാ തുമർ, അല്ലാഹുവിൻ്റെ റസൂലെ, അങ്ങയോട് കൽപ്പിക്കപ്പെടുന്ന കാര്യം ഫസ്ദ, അത് താങ്കൾ വെട്ടിത്തുറന്ന് പ്രഖ്യാപിക്കുക. ജനങ്ങളെല്ലാവരും കേൾക്കുന്ന രൂപത്തിൽ അവരെ ഇക്കാര്യം അറിയിക്കുക. വഅഅ്രിദ് അനിൽ മുശ്രിക്കീൻ, അല്ലാഹുവിൽ പങ്കുചേർക്കുന്ന മുശ്രിക്കീങ്ങൾ, അവരുടെ പക്കൽ നിന്നും ഉണ്ടാകുന്ന പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, ആക്ഷേപങ്ങൾ, അതിൽ നിന്ന് താങ്കൾ തിരിഞ്ഞു കളയുക. അത് താങ്കൾ ശ്രദ്ധിക്കേണ്ടതില്ല. നോക്കൂ, നിങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നൽകിയ ഈ കൽപ്പന, ഇസ്ലാം അതിലേക്ക് ജനങ്ങളെ ക്ഷണിക്കാൻ, തൗഹീദ് അതിലേക്ക് ജനങ്ങളെ വിളിക്കാൻ വേണ്ടി കൽപ്പിച്ച ഉടനെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഫഅഅ്രിദ് അനിൽ വഅഅ്രിദ് അനിൽ മുശ്രിക്കീൻ, മുശ്രിക്കീങ്ങളുടെ ആക്ഷേപങ്ങളിൽ നിന്ന് താങ്കൾ തിരിഞ്ഞു കളയുക. സത്യം നമ്മൾ വെട്ടിത്തുറന്നു പറഞ്ഞാൽ, ദീനിലേക്ക് ജനങ്ങളെ ക്ഷണിച്ചാൽ പ്രയാസങ്ങളുണ്ടാകും. ആ ആക്ഷേപങ്ങൾ ശ്രദ്ധിക്കാൻ ഒരാൾ തുടങ്ങിയാൽ, അത് കണ്ടതിൻ്റെ പേരിൽ അവൻ അതുമായി അതിന് പരിഹാരം കണ്ടെത്താൻ പരിശ്രമിക്കാൻ നിന്നാൽ അവൻ്റെ ദഅ്‌വത്ത്, അവൻ്റെ പ്രബോധനം മുന്നോട്ട് പോവുകയില്ല. അതിനെ അവഗണിക്കുകയാണ് വേണ്ടത്. ഈ ആയത്ത് അവതരിച്ചതോടുകൂടി അബ്ദുല്ലാഹ് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അദ്ദേഹം പറഞ്ഞതുപോലെ, ഫഖറജ അന്നബിയു സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വഅസ്ഹാബുഹു, അല്ലാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും അവിടുത്തെ സഹാബികളും ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി. അവർ ഇസ്ലാമിലേക്ക് ജനങ്ങളെ ക്ഷണിക്കാൻ തുടങ്ങി. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് സഫാ കുന്നിൻ്റെ മുകളിൽ കയറി നിന്നു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിളിച്ചു പറഞ്ഞു, യാ സബാഹ, യാ സബാഹ എന്ന് പറഞ്ഞാൽ അറബികൾ പൊതുവെ എന്തെങ്കിലും വിപത്ത് വരാനുണ്ട് എന്ന് ഭയന്നാൽ, അതല്ലെങ്കിൽ ശത്രു സൈന്യം അടുത്തെത്തിയിരിക്കുന്നു എന്ന് അറിഞ്ഞാൽ
അത് ജനങ്ങളെ വിളിച്ചറിയിക്കുന്നതിനു വേണ്ടി, അവരെ എല്ലാം ഒരുമിച്ച് കൂട്ടുന്നതിനു വേണ്ടി വിളിച്ചു പറയാറുള്ള താക്കീദിൻ്റെ വാക്കാണ്. നിങ്ങൾക്കെതിരെ യുദ്ധം ചെയ്യാൻ ആരെങ്കിലും വരുന്നുണ്ട് എങ്കിൽ ജനങ്ങൾ കരുതിയിരിക്കുന്നതിനു വേണ്ടി, അവർ വേഗം എത്തിച്ചേരുന്നതിനു വേണ്ടി വിളിച്ചു പറയാറുള്ള വാക്കാണ് യാ സബാഹ എന്ന വാക്ക്. അത് കേട്ടപ്പോൾ അവർ പരസ്പരം ചോദിച്ചു, മൻ ഹാദല്ലദി യഹ്തിഫ്, ആരാണ് ആ വിളിച്ചു പറയുന്നത്? ചിലർ പറഞ്ഞു മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ വിളിക്കുന്നത് അൽ അമീനാണ്, മുഹമ്മദാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിളി കേട്ട് മക്കയിലെ മുശ്രിക്കുകളിൽപ്പെട്ട ഓരോ വീടുകളിലുമുള്ള ആളുകൾ എന്താണ് അവിടത്തേക്ക് പറയാനുള്ളത് എന്ന് അറിയുന്നതിനു വേണ്ടി ആളുകളെ അയച്ചു. അങ്ങോട്ട് വരാൻ സാധിക്കുന്നവർ സ്വയം തന്നെ അങ്ങോട്ട് വന്നെത്തി. അതിന് കഴിയാത്ത ആളുകൾ തങ്ങളുടെ വീട്ടിൽ നിന്നൊരു പ്രതിനിധി അയച്ചു എന്താണ് കാര്യമെന്ന് അറിഞ്ഞു വരാൻ വേണ്ടി. അങ്ങനെ ഖുറൈശികൾ വന്നു, കൂട്ടത്തിൽ അബൂലഹബുമുണ്ട്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് ചോദിച്ചു, അറഅയ്തുക്കും ലൗ അഖ്ബർതുക്കും അന്ന ഖൈലം ബിൽ വാദി തുറീദു അൻ തുഗീറ അലൈക്കും, ഇതാ ഈ താഴ്വാരത്തിനപ്പുറം ഒരു കുതിരപ്പടയാളികളുടെ സൈന്യം നിങ്ങൾക്കുമേൽ ആക്രമണവുമായി വന്നിറങ്ങുന്നതിനു വേണ്ടി തയ്യാറെടുക്കുന്നുണ്ട് എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞാൽ, അകുന്തും മുസദ്ദിഖിയ, നിങ്ങൾ എന്നെ വിശ്വസിക്കുമോ? നിങ്ങളോട് അങ്ങനെ ഒരു കാര്യം ഞാൻ പറഞ്ഞാൽ നിങ്ങൾ എന്നെ വിശ്വസിക്കുമോ? അവർ പറഞ്ഞു, നഅം മാ ജറബ്ന അലൈക കദിബ, തീർച്ചയായും വിശ്വസിക്കും, കാരണം താങ്കളിൽ നിന്ന് ഒരിക്കൽ പോലും ഞങ്ങൾ ഒരു കളവ് ഇന്നുവരെ കേട്ടിട്ടില്ല. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞു, ഫഇന്നി നദീറുൽ ലക്കും ബൈന യദൈ അദാബിൻ ഷദീദ്, എങ്കിലിതാ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഫഇന്നി നദീറുൽ ലക്കും, ഞാൻ നിങ്ങളിലേക്കുള്ള താക്കീദുകാരനാണ്. എന്താണ് എനിക്ക് താക്കീത് നൽകാനുള്ളത്? ബൈന യദൈ അദാബിൻ ഷദീദ്, കഠിനമായ ഒരു ശിക്ഷ വരാനുണ്ട് എന്ന കാര്യം അത് വരുന്നതിന് മുൻപ് നിങ്ങൾക്ക് അറിയിച്ചു നൽകുന്ന ഒരു താക്കീദുകാരനാണ് ഞാൻ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞു. എന്നിട്ട് അവിടുന്ന് പറഞ്ഞു, യാ മഅശറ ഖുറൈശ്, അല്ലയോ ഖുറൈശികളുടെ സമൂഹമേ, ഇഷ്തറു അൻഫുസകും, നിങ്ങൾ സ്വന്തം ശരീരങ്ങളെ കാത്തുരക്ഷിക്കുക. ലാ ഉഗ്നി അൻകും മിനല്ലാഹി ഷൈആ, അല്ലാഹു സുബ്ഹാനഹു വതആലയിൽ നിന്ന്, അവൻ്റെ ശിക്ഷയിൽ നിന്ന് യാതൊരു കാര്യവും നിങ്ങളെ രക്ഷിക്കാൻ വേണ്ടി എനിക്ക് ചെയ്യാൻ സാധിക്കുകയില്ല. പരലോകത്ത് അല്ലാഹുവിൻ്റെ ശിക്ഷയിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കാൻ എനിക്ക് സാധിക്കുകയില്ല. ഓരോ ആളുകളും അവരവരുടെ പ്രവർത്തനങ്ങളുമായി വന്നെത്തുന്ന പരലോകമാണ് വരാനിരിക്കുന്നത്. അവിടുന്ന് ഓരോ ഗോത്രത്തിൻ്റെയും ഓരോ കുടുംബത്തിൻ്റെയും പേര് പ്രത്യേകം പ്രത്യേകം എടുത്തു വിളിച്ചുകൊണ്ട് പറഞ്ഞു, യാ ബനി അബ്ദി മനാഫ്, അബ്ദു മനാഫിൻ്റെ മക്കളെ, ലാ ഉഗ്നി അൻകും മിനല്ലാഹി ഷൈആ, അല്ലാഹു സുബ്ഹാനഹു വതആലയുടെ അരികിൽ നിന്ന് എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് നേടിത്തരാൻ എനിക്ക് സാധിക്കുകയില്ല. യാ അബ്ബാസ് ഇബ്നു അബ്ദുൽ മുത്തലിബ്, അല്ലാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃവ്യനായ അബ്ദുൽ മുത്തലിബിൻ്റെ മകനായ അബ്ബാസ്, ലാ ഉഗ്നി അൻകും മിനല്ലാഹി ഷൈആ, താങ്കൾക്ക് എന്തെങ്കിലും ഒരു സഹായം പരലോകത്ത് ചെയ്തു തരാൻ എനിക്ക് സാധിക്കുകയില്ല. വയാ സഫിയ്യതു അമ്മത റസൂലില്ലാ സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിൻ്റെ റസൂലിൻ്റെ ഇളാമയായ സഫിയ, നിങ്ങളോടും എനിക്കത് തന്നെയാണ് പറയാനുള്ളത്. അങ്ങനെ ഓരോരുത്തരെയും അവിടുന്ന് വിളിച്ചുകൊണ്ടിരുന്നു. അവസാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യാ ഫാത്തിമ ബിൻതു മുഹമ്മദ്, മുഹമ്മദിൻ്റെ മകളായ ഫാത്തിമ, സലീനി മിൻ സലീനി മാ ഷിഇതി മിൻ മാലി,
എൻ്റെ സമ്പത്തിൽ നിന്ന് നിനക്ക് ഉദ്ദേശമുള്ളത് നീ ആഗ്രഹിക്കുന്നത് എന്താണെങ്കിലും നീ ചോദിച്ചു കൊള്ളുക. ലാ ഉഗ്നി അൻകി മിനല്ലാഹി ഷൈഅ, എന്നാൽ പരലോകത്ത് നിന്നെ രക്ഷിക്കാൻ എനിക്ക് സാധിക്കുകയില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറഞ്ഞതുപോലെ യൗമ യഫിറുൽ മർഉ മിൻ അബീ വ ഉം യൗമ യഫിറുൽ മർഉ മിൻ അഖീ വ ഉമ്മിഹി വ അബീ വ സാഹിബതിഹി വ ബനീ. ആ ദിവസം ഓരോ മനുഷ്യനും തൻ്റെ സഹോദരനിൽ നിന്ന് ഓടി രക്ഷപ്പെടുന്നതാണ്, മാതാവിൽ നിന്ന് പിതാവിൽ നിന്ന് ഓടി രക്ഷപ്പെടുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചില ഹദീസുകളിൽ വന്നതുപോലെ കുടുംബക്കാരെന്ന് പരസ്പരം കാണും, പക്ഷേ അവരൊന്നും ചോദിക്കുകയില്ല. അവനവൻ രക്ഷപ്പെട്ട് കിട്ടിയാൽ ആ രക്ഷപ്പെടലിൻ്റെ കാര്യം മാത്രമാണ് അവൻ്റെ മനസ്സിലുള്ളത്. എടുത്തു വളർത്തിയ മകനെ കാണുന്നുണ്ട്, മകളെ കാണുന്നുണ്ട്, തന്നെ നോക്കിയ പോറ്റി വളർത്തിയ ഉമ്മയെ കാണുന്നുണ്ട്, ഉപ്പയെ കാണുന്നുണ്ട്, പക്ഷേ തൻ്റെ കാര്യം എന്താണ് എന്ന ചിന്തയിൽ അവരോടൊന്നും ചോദിക്കാൻ ആ ദിവസത്തിൽ ഒരാൾക്ക് ധൈര്യം വരികയില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതുപോലെ വമാ അദ്രാക മാ യൗമുദ്ദീൻ സുമ്മമാ അദ്രാക മാ യൗമുദ്ദീൻ. യൗമുദ്ദീൻ, പ്രതിഫലനാളിൻ്റെ ദിവസം എന്നാൽ എന്താണ് എന്ന് നിനക്കറിയുമോ? വീണ്ടും ചോദിക്കട്ടെ, പ്രതിഫലനാളിൻ്റെ ദിവസം എന്നാൽ എന്താണ് എന്ന് നിനക്കറിയുമോ? യൗമ ലാ തംലിക്കു നഫ്സുൽ ലിനഫ്സിൻ ഷൈആ വൽ അംറു യൗമ ഇദിൻ ലില്ലാഹ്. ആ ദിവസത്തിൽ ഒരാളും മറ്റൊരാൾക്കും ഒരു കാര്യവും, ഒരു ചെറിയ കാര്യം പോലും ഉടമപ്പെടുത്തുന്നതല്ല, ഒരു സഹായവും ചെയ്തു കൊടുക്കാൻ കഴിയില്ല. ആരാണ് ഈ പറയുന്നത്? അല്ലാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആരോടാണ് ഈ പറയുന്നത്? അവിടുത്തെ അടുത്ത കുടുംബാംഗങ്ങളോട്, ഫാത്തിമ റളിയല്ലാഹു അൻഹയോട്. ആരായിരുന്നു ഫാത്തിമ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നഹ ബദഅതു മിന്നി യുരീബുനി മാ യുരീബുഹ. ഫാത്തിമ എൻ്റെ ശരീരത്തിൻ്റെ ഒരു കഷ്ണമാണ്, എൻ്റെ ഒരു ഭാഗമാണ്. അവൾക്ക് പ്രയാസമുണ്ടാക്കുന്നതെല്ലാം എനിക്കും പ്രയാസമുണ്ടാക്കുന്നതാണ്. ആ ഫാത്തിമയോടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, ലാ ഉഗ്നി അൻകി മിനല്ലാഹി ഷൈആ, അല്ലാഹു സുബ്ഹാനഹു വതആലയുടെ അരികിൽ ഒരു കാര്യവും എനിക്ക് നേടിത്തരാൻ ഫാത്തിമ എനിക്ക് സാധിക്കുകയില്ല. അല്ലാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് ഇങ്ങനെ പരലോകത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ, അല്ലാഹുവിനെ കുറിച്ച് ഓർമ്മപ്പെടുത്തിയപ്പോൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃവ്യനായ അവിടുത്തെ ഏറ്റവും വലിയ ശത്രുവായി പിന്നീട് മാറിയ അബൂ ലഹബ് അവൻ എഴുന്നേറ്റ് നിന്നു. തൻ്റെ കൈകളിൽ രണ്ട് കല്ലുകൾ എടുത്തുകൊണ്ടാണ് അവൻ എഴുന്നേറ്റിരിക്കുന്നത്. അവൻ പറഞ്ഞു, തബ്ബല്ലക സായിറൽ യൗം, ഈ ദിവസം മുഴുവൻ നിനക്ക് നാശമുണ്ടാകട്ടെ, ഒരു ദിവസമൊന്നാകെ നീ കളഞ്ഞു കുളിച്ചിരിക്കുന്നു. തബ്ബല്ലക സായിറൽ യൗം അലിഹാദ ജമഅതന, ഇതിനു വേണ്ടിയാണോ നീ ഞങ്ങളെ വിളിച്ചു കൂട്ടിയത്? ഈ വിഡ്ഢിത്തം പുലമ്പുന്നതിന് വേണ്ടിയാണോ നീ ഞങ്ങളെ എല്ലാവരെയും ഇവിടെ ഒരുമിച്ച് കൂട്ടിയിരിക്കുന്നത്? അവൻ ഏറ്റവും മര്യാദയില്ലാത്ത പ്രതികരണമാണ് അല്ലാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തേക്ക് നൽകിയത്. ഈ സംഭവത്തോട് ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് സൂറത്തുൽ മസദ് അവതരിക്കുന്നത്. തബ്ബത് യദാ അബി ലഹബിൻ വതബ് എന്ന് തുടങ്ങുന്ന സൂറത്ത് അല്ലാഹു സുബ്ഹാനഹു വതആല അവനുള്ള മറുപടിയായാണ് അവതരിപ്പിച്ചത്. അവൻ ആ കല്ലുകളെടുത്ത കൈകളുണ്ടല്ലോ, തബ്ബത് യദാ അബി ലഹബ്, അബൂ ലഹബിൻ്റെ ആ കൈകൾ നശിക്കട്ടെ, വതബ് അവൻ തന്നെയും നശിക്കട്ടെ എന്നു തുടങ്ങുന്ന ആയത്തുകൾ അല്ലാഹു സുബ്ഹാനഹു വതആല അവനെതിരെയാണ് അവതരിപ്പിച്ചത്. മാ അഗ്ന അൻഹു മാലുഹു വമാ കസബ്, അവൻ്റെ സമ്പാദ്യമോ അതല്ലെങ്കിൽ അവൻ ഉണ്ടാക്കി വച്ചിരിക്കുന്ന അവൻ്റെ സന്താനങ്ങളോ അവന് ഉപകാരപ്പെടുന്നതല്ല, അതല്ലെങ്കിൽ എന്തു ഉപകാരമാണ് അവനത് ചെയ്യാനിരിക്കുന്നത്? നോക്കൂ നിങ്ങൾ, ഈ സൂറത്ത് അല്ലാഹു സുബ്ഹാനഹു വതആല അവതരിപ്പിച്ചത് അബൂ ലഹബിൻ്റെ കാര്യത്തിലാണ്. അല്ലാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അന്നേ ദിവസം മുതൽ ഇസ്ലാമിലേക്കുള്ള ദഅവത്തുമായി ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങുകയാണ്. റബീഅത്ത് ഇബ്നു ഇബാദിൻ ദൈലി സഹാബിമാരിൽപ്പെട്ട ഒരാളാണ്. അദ്ദേഹം പറയുന്നു, അല്ലാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ എൻ്റെ രണ്ട് കണ്ണുകൾ കൊണ്ടും ഞാൻ കണ്ടിട്ടുണ്ട്.
ബിസൂഖി ദിൽ മജാസ് ദുൽ മജാസ് എന്ന ചന്തയിൽ വെച്ചാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഞാൻ കണ്ടത്. യഖൂൽ അവിടുന്ന് പറയുന്നുണ്ടായിരുന്നു, യാ അയ്യുഹന്നാസ് അല്ലയോ ജനങ്ങളെ, ഖൂലൂ ലാ ഇലാഹ ഇല്ലല്ലാഹ് നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുക, തുഫ്ലിഹു എങ്കിൽ നിങ്ങൾക്ക് വിജയിക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ചന്തയിൽ ഉയരമുള്ള പ്രദേശത്ത് കയറി നിന്ന് ഇങ്ങനെ വിളിച്ചു പറയുമായിരുന്നു എന്നാണ്. അദ്ദേഹം പറയുന്നു, വയദ്ഖുലു ഫീ ഫിജാജിഹ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് പറഞ്ഞുകൊണ്ട് ആ ചന്തയിലൂടെ വടികളിലൂടെ അവിടുന്ന് നടക്കുമായിരുന്നു, ജനങ്ങളെ അതിലേക്ക് വിളിച്ചുകൊണ്ട്. വന്നാസു മുതഖസ്സിഫൂന അലൈ, അവിടുന്ന് ഇത് പറയുമ്പോൾ ജനങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചുറ്റും ഇങ്ങനെ കൂടി നിൽക്കാറുണ്ടായിരുന്നു. ഫമാ റഅയ്തു അഹദൻ യഖൂലു ഷൈആ, ആ സന്ദർഭത്തിൽ ആരും ഒന്നും എതിരെ പറഞ്ഞിരുന്നില്ല. വഹുവ ലാ യസ്കുത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാകട്ടെ നിശബ്ദത പാലിക്കാറുണ്ടായിരുന്നില്ല, നിർത്താതെ അവിടുന്ന് അള്ളാഹുവിലേക്ക് ക്ഷണിച്ചുകൊണ്ടേയിരിക്കുമായിരുന്നു. ഇല്ലാ അന്ന വറാഹു റജുല, എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിറകിൽ അവിടുത്തെ വിട്ടുപിരിയാതെ ഒരു മനുഷ്യൻ അവിടുത്തെ പിന്നാലെ കൂടുമായിരുന്നു. ആ മനുഷ്യൻ വദി അൽ വജ്, അവൻ്റെ മുഖം ഇങ്ങനെ വെളുത്തു തുടുത്ത മുഖമാണ്. ദാ ഗദീറതൈൻ, മുടി ഇങ്ങനെ രണ്ടു വശത്തേക്ക് മെടഞ്ഞിട്ട രൂപത്തിലാണ് അവൻ നിൽക്കുന്നത്. യഖൂൽ, അവൻ വിളിച്ചു പറയുന്നുണ്ട്, ഇന്നഹു സാബിഉൻ കദ്ദാബ്, ഇവൻ സാബിഅൻ, ഇവൻ പുതിയ മതക്കാരനാണ്, ഇവൻ നമ്മുടെ പഴയ മതം ഉപേക്ഷിക്കാൻ പറയുന്നവനാണ്, ഇവൻ യാതൊരു നിലക്കും വാക്കുകൾ ശ്രദ്ധിച്ച് കേൾക്കപ്പെടേണ്ടതില്ലാത്തവനാണ്. ഇന്നഹു സാബിഉൻ കദ്ദാബ്, ഇവൻ കള്ളനാണ് എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് ഒരാളിങ്ങനെ പിന്നാലെ ഉണ്ടാകും. അപ്പോൾ അദ്ദേഹം പറയുന്നു, ഞാനന്ന് ചെറിയ കുട്ടിയായിരുന്നു. ഈ ഹദീസ് പറയുന്ന സഹാബി പറയുകയാണ്, ഞാൻ ചോദിച്ചു, മൻ ഹാദാ, ആരാണ് ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്ന വ്യക്തി? ആരോ എന്നോട് പറഞ്ഞു തന്നു, ഹാദാ മുഹമ്മദ് ഇബ്നു അബ്ദുല്ലാഹ്, അബ്ദുള്ളയുടെ മകൻ മുഹമ്മദാണത്. വഹുവ യദ്കുറു നുബുവ്വാ, താൻ നബിയാണ്, പ്രവാചകനാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു, മൻ ഹാദല്ലദീ യുഖദ്ദിബു, ആരാണ് ഈ പിന്നാലെ നടന്നുകൊണ്ട് ഇങ്ങനെ പ്രശ്നമുണ്ടാക്കുന്നത്? അപ്പോൾ അവർ പറഞ്ഞു, അമ്മുഹു അബൂ ലഹബ്, അദ്ദേഹത്തിൻ്റെ അമ്മാവനായ അബൂ ലഹബാണ്. നോക്കൂ നിങ്ങൾ എത്ര വലിയ ഉപദ്രവമാണ്. അബൂ ലഹബിൻ്റെ പക്കൽ നിന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് നേരിട്ടിരുന്നത്, അള്ളാഹുവിലേക്ക് ക്ഷണിച്ചതിൻ്റെ പേരിൽ ഈ വിഗ്രഹങ്ങളെ ഇബാദത്ത് ചെയ്യരുത്, ആരാധിക്കരുത് എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പരലോകത്തെക്കുറിച്ച് താക്കീത് ചെയ്തതിൻ്റെ പേരിൽ അബൂ ലഹബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഉപദ്രവിച്ച രൂപമാണിത്. ചരിത്രത്തിലെ ഈ ഘട്ടം നമ്മെ പഠിപ്പിക്കുന്ന ചില പാഠങ്ങളുണ്ട്. അതിലൊന്നാമത്തെ കാര്യം, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ദീൻ അത് വെട്ടിത്തുറന്നു പറയാൻ നാം തയ്യാറാകണമെന്നതാണ്. അള്ളാഹുവിൻ്റെ റസൂൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് നമുക്ക് കാണിച്ചു തന്ന വടിയാണത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടുത്തോട് പറഞ്ഞതുപോലെ, ഫസ്ദ ബിമാ തുഅമർ വഅഅ്രിദ് അനിൽ മുശ്രിക്കീൻ, നബിയെ, താങ്കളോട് കൽപ്പിക്കപ്പെടുന്നത് താങ്കൾ വെട്ടിത്തുറന്നു പറയുക, മുശ്രിക്കീങ്ങളിൽ നിന്ന് താങ്കൾ തിരിഞ്ഞു കളയുക. ഇന്നാ കഫൈനാകൽ മുസ്തഹ്സിഈൻ, താങ്കളെ പരിഹസിക്കുന്നവർ അവർക്കുള്ള മറുപടി നൽകാൻ ഞാൻ മതിയായവനാണ്. താങ്കളെ പരിഹസിക്കുന്നവർ അവരുടെ കാര്യം ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു. ഇന്നാ കഫൈനാകൽ മുസ്തഹ്സിഈൻ അല്ലദീന യജഅലൂന മഅ അല്ലാഹി ഇലാഹൻ ആഖർ ഫസൗഫ യഅലമൂൻ, അള്ളാഹുവിന് പുറമെ മറ്റു ഇലാഹുകളെ സ്വീകരിച്ച ആ കൂട്ടരുണ്ടല്ലോ, അവർക്ക് വന്നു ഭവിക്കാനിരിക്കുന്നത് എന്താണ് എന്നവർ മനസ്സിലാക്കുന്നതാണ്. ഈ ആയത്ത് പണ്ഡിതന്മാർ വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞു, അള്ളാഹുവിൻ്റെ ദീനിലേക്ക് ഒരാൾ ക്ഷണിച്ചാൽ അവൻ എന്തായാലും പരിഹാസങ്ങൾ നേരിടേണ്ടി വരും. പക്ഷേ അവൻ്റെ പരിഹാസങ്ങൾ, അവൻ നേരിടേണ്ടി വരുന്ന ആക്ഷേപങ്ങൾ, അതിനുള്ള മറുപടി ഏറ്റെടുത്തിരിക്കുന്നത് റബ്ബു സുബ്ഹാനഹു വ തആലയാണ്. അള്ളാഹു അവനെ സഹായിക്കും. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ട കാര്യമാണ്. അവിടുത്തെ മാർഗം പിന്തുടരുന്നവർക്കെല്ലാം ഈ പറഞ്ഞ വാഗ്ദാനമുണ്ട്, അതിൻ്റെ ഭാഗം അവർക്കും ലഭിക്കുന്നതാണ്. അതുകൊണ്ടാണ് നിങ്ങൾ നോക്കൂ, ഏത് നബിമാരാണ് ആക്ഷേപിക്കപ്പെടാതിരുന്നത്?
നബിമാരെ പിൻപറ്റിയ ഏതൊരാളാണ് ആക്ഷേപിക്കപ്പെടാതിരുന്നത്? ഇമാമിങ്ങളുടെ ചരിത്രം എടുത്തു നോക്കൂ, പരീക്ഷണങ്ങൾ പ്രയാസങ്ങൾ നേരിട്ട ഇമാമുമാരെ കാണാം. അല്ല, ഇമാം അഹ്മദ് ഇബ്നു ഹംബൽ റഹിമഹുല്ലാ അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ ഖുർആൻ അള്ളാഹുവിൻ്റെ സൃഷ്ടിയാണ് എന്ന് വാദിച്ച മുഅ്തസലി ചിന്ത പേറിയിരുന്ന രാജാക്കന്മാരായിരുന്നു ഇസ്ലാമിക ഖിലാഫത്തിന് നേതൃത്വം നൽകിയിരുന്നത്. എന്നാൽ ആ കാലഘട്ടത്തിൽ ഇമാം അഹ്മദ് റഹിമഹുല്ലാ അദ്ദേഹം ആ പറഞ്ഞ ഹക്കിനുമേൽ സത്യത്തിനുമേൽ ഉറച്ചു നിന്നു. അല്ല, ഇന്നിവിടെ ഇരിക്കുന്ന എല്ലാ ആളുകൾക്കും ഇമാം അഹ്മദിനെ അറിയാം. നമ്മൾ അവരുടെ പേര് കേൾക്കുമ്പോൾ റഹിമഹുല്ലാ എന്ന് പറയുന്നു. എന്നാൽ ഇമാമിനെ ഉപദ്രവിച്ചവർ അവരുടെ പേരെന്താണ്? അവർ രാജാക്കന്മാരായിരുന്നു, അവർ ഖലീഫമാരായിരുന്നു. അവരുടെ പേരെന്താണ്? ആർക്കറിയാം? ആരാണ് അവരെ ഓർക്കുന്നത്? അൽ ഇമാം അൽ ബുഖാരി റഹിമഹുല്ലാ അദ്ദേഹം ജീവിച്ച കാലഘട്ടത്തിൽ പരീക്ഷണങ്ങൾ നേരിട്ടിട്ടുണ്ട്, പരിഹാസങ്ങൾ നേരിട്ടിട്ടുണ്ട്, അസൂയക്കാരുടെ പക്കൽ നിന്നുള്ള ബുദ്ധിമുട്ടുകൾ നേരിട്ടിട്ടുണ്ട്. അവരിന്നെവിടെ? ഇമാം ബുഖാരി എവിടെ? ഇങ്ങനെ സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വതആലയുടെ ദീനിനു വേണ്ടി നിലകൊള്ളുന്നവർ, അവർക്ക് അല്ലാഹുവിൻ്റെ സഹായമുണ്ടാകും എന്ന കാര്യം ബോധ്യപ്പെടുത്തുന്ന സംഭവമാണ് ഈ പറഞ്ഞ ആയത്തുകളും അതുപോലെ തന്നെ ഈ ചരിത്രങ്ങളും അതിനുശേഷം വന്ന കാര്യങ്ങളുമെല്ലാം. അതുകൊണ്ട് ദീനിനു വേണ്ടി ഉറച്ചു നിലകൊള്ളുക. അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നു, യാ അയ്യുഹർ റസൂല് ബല്ലിഗ് മാ ഉൻസില ഇലൈക വഇൻ ലം തഫ്അൽ ഫമാ ബല്ലഗ്ത റിസാലതഹു വല്ലാഹു യഅസിമുക മിനന്നാസ്. അല്ലാഹുവിൻ്റെ റസൂലെ, താങ്കൾക്ക് എത്തിച്ചു തന്ന ഈ ദീൻ അത് താങ്കൾ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുക, അവർക്ക് പറഞ്ഞു കൊടുക്കുക. വല്ലാഹു യഅസിമുക മിനന്നാസ്, ജനങ്ങളിൽ നിന്ന് അല്ലാഹു താങ്കളെ രക്ഷിക്കുന്നവരാണ്. നോക്കൂ നിങ്ങൾ, അതുകൊണ്ട് ദീൻ പറയുന്നതിൻ്റെ പേരിൽ ഒരാളും പേടിക്കണ്ട, അല്ലാഹു അവനെ സംരക്ഷിക്കും. ഒരിക്കലൊരു നസ്രാനിയായ പുരോഹിതൻ അൽ ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ അദ്ദേഹവുമായി സംസാരിച്ചു. അപ്പോൾ ഇബ്നുൽ ഖയ്യിം അദ്ദേഹത്തിന് ഇസ്ലാമിനെ കുറിച്ച് പറഞ്ഞു കൊടുത്തു. സംസാരം കുറച്ച് നീണ്ടപ്പോൾ ആ നസ്രാനിയായ പുരോഹിതൻ അയാൾ പറഞ്ഞു, അതെ, എനിക്കറിയാം ഇസ്ലാം തന്നെയാണ് സത്യം, അത് ശരിയാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അയാൾ പറഞ്ഞു, ഇതാ കണ്ടില്ലേ ഈ കഴുതകൾ, ഈ കഴുതകൾ എന്ന് അയാൾ വിശേഷിപ്പിച്ചത് അയാളുടെ അനുയായികളെയാണ്. അവരെനിക്ക് വേണ്ടി ഞാൻ നടക്കുന്ന സ്ഥലങ്ങളിലെല്ലാം പരവതാനികൾ വിരിക്കുന്നുണ്ട്. ഞാൻ നടന്നുപോയ വഴിയിലെ മണ്ണ് അവരെടുത്ത് അത് വീട്ടിൽ കൊണ്ടുപോയി പുണ്യമണ്ണായി, പുണ്യമായ വസ്തുവായി സൂക്ഷിക്കുന്നുണ്ട്. അവരുടെ സമ്പത്തിൽ നിന്നൊരു വിഹിതം അവരെപ്പോഴും എൻ്റെ വീട്ടിലേക്ക് എത്തിക്കുന്നുണ്ട്. എനിക്ക് ഭക്ഷിക്കാൻ ഏറ്റവും നല്ല ഭക്ഷണമാണ് അവർ കൊണ്ടുവന്ന് നൽകുന്നത്. ഞാനിതങ്ങ് ഒഴിവാക്കിയാൽ ഇതൊന്നും പിന്നെ എന്നോടൊപ്പം ഉണ്ടാവുകയില്ല. അല്ലെ, സത്യം പറയുന്നത് തടസ്സമായി നിൽക്കുന്നത് അറിഞ്ഞിട്ടും അതിനെതിരെ നിൽക്കുന്ന പണ്ഡിതന്മാരിൽ ചിലർ അവരെ അതിൽ നിന്ന് തടയുന്ന കാര്യം എന്താണ്? ഇതാണ് ഈ ചിന്തയാണ്. ഇബ്നു ഖയ്യിം റഹിമഹുല്ലാ മനോഹരമായ ഒരു ചോദ്യമാണ് അദ്ദേഹം തിരിച്ചു ചോദിച്ചത്. അദ്ദേഹം തിരിച്ചു ചോദിച്ചു, അല്ലാഹു സുബ്ഹാനഹു വതആലയെ ധിക്കരിക്കുന്ന വേളയിൽ അവനാണ് നിനക്ക് ഭക്ഷണം നൽകിയത്, അവനെ അനുസരിച്ചു തുടങ്ങിയാൽ അല്ലാഹു നിന്നെ കൈവടിയുമെന്നാണോ നീ വിചാരിക്കുന്നത്? അപ്പൊ അല്ലാഹു നിന്നെ കൈവടിയുമെന്നാണോ വിചാരിക്കുന്നത്? സഹോദരങ്ങളെ, ഈ ബോധ്യം തിരിച്ചു ഹൃദയത്തിൽ വന്നാൽ തിരിച്ചറിഞ്ഞ ഹക്ക്, ഖുർആനിൽ നാം കാണുന്ന ഈ ഹക്ക്, അല്ലാഹുവിനെ മാത്രമേ ഇബാദത്ത് ചെയ്യാൻ പാടുള്ളൂ എന്ന കാര്യം, അത് ഏറ്റവും പ്രധാനപ്പെട്ടതല്ലേ? എങ്ങനെയാണ് പണ്ഡിതന്മാർ, ദീൻ പഠിച്ച ആളുകൾ, ഖുർആൻ അറിയുന്നവർ, അറബി അറിയുന്നവർ, ഹദീസുകൾ മനസ്സിലാക്കിയവർ ഇത് മിണ്ടാതിരിക്കുക, ഇത് ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാതിരിക്കുക? അവൻ്റെ പള്ളിയിലെ ഖതീബ് സ്ഥാനം നഷ്ടപ്പെടുമെന്ന് പേടിച്ചുകൊണ്ട് അല്ലാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് നഷ്ടപ്പെടുത്തിയത് എന്താണെന്ന് ചിന്തിച്ചു നോക്കൂ നിങ്ങൾ. 40 വയസ്സ് വരെ അവിടുന്ന് നടന്നു പോകുമ്പോൾ അവരവിടുത്തെ ബഹുമാനത്തോടുകൂടി വിളിച്ചത് എന്താ? അൽ അമീൻ എന്നാണ്. അതങ്ങ് മാറി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതിലേക്ക് ക്ഷണിച്ചപ്പോൾ അവർ തിരിച്ചു പറഞ്ഞത് എന്താണ്? കദ്ദാബ്, നേരെ വിപരീതമായ വാക്ക്. അങ്ങേയറ്റത്തെ സത്യസന്ധനിൽ നിന്ന് നേരെ ഘടകവിരുദ്ധമായ വാക്ക്, കദ്ദാബ്, കള്ളനാണ്. ഇന്നാലില്ലാഹ് വഇന്ന ഇലൈഹി റാജിഊൻ. ഇന്നലെ വരെ ഏറ്റവും ബുദ്ധിയുള്ളവർ എന്ന് അവർ വിശേഷിപ്പിച്ചവർ, അവരെ കുറിച്ച് അവർ പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് മജ്നൂൻ, ഭ്രാന്തനാണ്, മാരണം ചെയ്യാൻ പാടില്ല, അത് ഇസ്ലാമിൽ നിന്ന് പുറത്തുപോകുന്ന കാര്യമാണ് എന്ന് പഠിപ്പിക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ചൂണ്ടിക്കൊണ്ട് അവർ പറഞ്ഞു സാഹിർ, മരണക്കാരനാണ്. നോക്കൂ നിങ്ങൾ, അപ്പോൾ
ഹഖിനു വേണ്ടി നീ നിലകൊണ്ടാൽ ജനങ്ങൾ നിന്നെക്കുറിച്ച് പലതും പറയും. ഒരിക്കലും നിനക്ക് പോലെ അത്ഭുതം തോന്നുന്ന ജാതി കളവുകൾ നിന്നെ പറ്റി പറയും, പക്ഷെ നീ പിന്മാറരുത്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പഠിപ്പിച്ചു തന്ന വടിയാണിത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വല്ലാഹി, അല്ലാഹു സത്യം, ലതഅമുറുന്ന ബിൽ മഅറൂഫ് വലതൻഹവുന്ന അനിൽ മുൻകർ. അല്ലാഹു തന്നെ സത്യം, നിങ്ങൾ നന്മ കൽപ്പിക്കുക തന്നെ ചെയ്യണം, ഉണ്ടാതിരിക്കരുത്. വലതൻഹവുന്ന അനിൽ മുൻകർ, തിന്മ നിങ്ങൾ വിരോധിക്കുക തന്നെ ചെയ്യണം. أو ليوشكن الله أن يبعث عليكم عقابا من السماء അതല്ലെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വതആല ആകാശ ലോകത്തു നിന്ന് നിങ്ങൾക്കുമേൽ ശിക്ഷ അയക്കുന്നതാണ്. ثم لتدعونه فلا يستجاب لكم, പിന്നീട് നിങ്ങൾ അല്ലാഹുവിനെ വിളിച്ചു പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കും, പക്ഷേ നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകപ്പെടുന്നതല്ല. എന്തിനു വേണ്ടിയാണ് നന്മ കൽപ്പിക്കാതിരുന്നത്? ദുനിയാവിലെ സൗകര്യങ്ങൾ നഷ്ടപ്പെടാതിരിക്കാൻ. എന്തിനു വേണ്ടി തിന്മ വിരോധിക്കാതിരുന്നത്? ദുനിയാവിലെ സൗകര്യങ്ങൾ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി. എന്നാൽ സഹോദര, ദുനിയാവ് പ്രയാസങ്ങളുടേതാണ്. പ്രയാസം വന്ന് റബ്ബിൻ്റെ അരികിൽ കൈകൾ ഉയർത്തിയാൽ ഈ പ്രാർത്ഥനകൾ സ്വീകരിക്കപ്പെടണമെങ്കിൽ നന്മ കൽപ്പിക്കണം, തിന്മ വിരോധിക്കണം. ഇന്ന് അതില്ലാതെയായതുകൊണ്ടല്ലേ മുസ്ലിം ഉമ്മത്തി അവസ്ഥയിലെത്തിപ്പെട്ടത്? എന്തിനധികം വയസ്സുള്ള ആളുകൾ, ദീനിൻ്റെ അടയാളങ്ങൾ പേറുന്നവർ വരെ നന്മകൾ കുറവ് കാണുന്ന ഇടത്തും ഉണ്ടാതിരിക്കുന്നു. അത് നിങ്ങൾക്ക് ബോധ്യപ്പെടണമെങ്കിൽ ഇന്നത്തെ കാലത്ത് കല്യാണ സദസ്സുകൾ പോയാൽ മതി. തോന്നിവാസങ്ങൾ മുന്നിൽ ഇങ്ങനെ നടക്കുന്നുണ്ടാവും. കാരണവന്മാർ ഇരിക്കുന്നുണ്ട്, താടി വെച്ച ആൾക്കാർ ഇരിക്കുന്നുണ്ട്, ദീന് പറയുന്ന ആൾക്കാർ ഇരിക്കുന്നുണ്ട്. ഹറാമുകൾ, വൃത്തികേടുകൾ മുന്നിൽ നടക്കുന്നു. അതിൻ്റെ അടുത്ത് നിന്ന് എഴുന്നേറ്റ് പോകാനുള്ള മര്യാദ പോലും പലർക്കും, അതിനുള്ള ധൈര്യം പോലും വന്നെത്തുന്നില്ല. എന്തിനാത്? കുടുംബക്കാർ തെറ്റിപ്പോകുന്നു പേടിച്ചിട്ട്. അല്ലാഹു സുബ്ഹാനഹു വതആല അവനെ തൃപ്തിപ്പെടുത്തുന്നതിന് പകരം ജനങ്ങളെ തൃപ്തിപ്പെടുത്തി എത്ര കാലം നീ ജീവിക്കും? അപ്പോൾ സഹോദരങ്ങളെ, ഈ പാഠം നാം പഠിക്കേണ്ട പാഠങ്ങളിലൊന്നാണ്. അതുപോലെ തന്നെ പഠിക്കാവുന്ന പാഠങ്ങളിലൊന്നാണ് കുടുംബ ബന്ധങ്ങൾ. അവയൊന്നും തന്നെ അള്ളാഹുവിനെ അനുസരിച്ചിട്ടില്ലെങ്കിൽ ഒരു ഉപകാരവും ചെയ്യില്ല. നീ എത്ര വലിയ തങ്ങൾ കുടുംബത്തിൽ പെട്ടതായിട്ടും കാര്യമില്ല. നീ എത്ര വലിയ പണ്ഡിതൻ്റെ മകനായതുകൊണ്ടും കാര്യമില്ല. എത്രയെല്ലാം വലിയ തറവാട് നിനക്കുണ്ടായതുകൊണ്ടും കാര്യമില്ല. സമ്പത്തുള്ളതുകൊണ്ടും കാര്യമില്ല. പരലോകത്ത് രക്ഷപ്പെടണമെങ്കിൽ നിനക്ക് നിന്റെ അമൽ വേണം. അല്ലാഹു സുബ്ഹാനഹു വതആല ഖുർആനിൽ പലയിടത്തും അത് ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ബത്തഅ ബിഹി അമലു ലം യുസ്രഅ ബിഹി നസബഹു. ആരുടെയെങ്കിലും പ്രവർത്തനങ്ങൾ വളരെ പതുക്കെയായി തീർന്നിട്ടുണ്ട് എങ്കിൽ അവൻ്റെ തറവാട് പരലോകത്തവന് വേഗത നൽകുകയില്ല. അമൽ പതുക്കെയാണെങ്കിൽ നീ തങ്ങളാണെന്നുള്ളതുകൊണ്ട് പരലോകത്തെത്തിയാൽ സ്പീഡ് കൂടുന്നില്ല. നീ റസൂലുള്ളാഹിൻ്റെ കുടുംബത്തിൽപ്പെട്ടതാണെന്നുള്ളതുകൊണ്ട് പരലോകത്തെത്തിയാൽ നിൻ്റെ അമൽ കുറവാണ് എങ്കിൽ അത് നിനക്ക് യാതൊരു ഉപകാരവും ചെയ്യാൻ പോകുന്നില്ല. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖലീലുള്ളയുടെ ചരിത്രം പറഞ്ഞു തന്നിട്ടുണ്ട്. ആരാണ് ഖലീലുള്ളാഹ്? ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം. അദ്ദേഹത്തിൻ്റെ പിതാവ് വിഗ്രഹത്തിന് ആരാധിച്ചവരായിരുന്നു, ശിർക്ക് ചെയ്തവരായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യൽഖാ ഇബ്രാഹിമു അബാഹു ആസർ യൗമൽ ഖിയാമ. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ഖിയാമത്ത് നാളിൽ തൻ്റെ പിതാവായ ആസറിനെ കണ്ടുമുട്ടുന്നതാണ്. വഅല വജ്ഹി ആസർ ഖത്റത്തുൻ വഗബറ. ആസറിൻ്റെ മുഖമാകെ പൊടി പുരണ്ടിരിക്കുന്നു, ആകെ കറുത്തിരുണ്ടിട്ടുണ്ട്, ക്ഷീണിതനാണ്. ഫയഖൂലു ലഹു ഇബ്രാഹിം. ഇബ്രാഹിം തൻ്റെ പിതാവിനോട് പറയും, അലം അഖുൽ ലക ലാ തഅസിനി. വാപ്പാ, ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നില്ലേ നിങ്ങളെന്നെ ധിക്കരിക്കാൻ പാടില്ല എന്ന്, നിങ്ങളെന്നെ അനുസരിക്കാതിരിക്കരുത് എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നില്ലേ? അപ്പോൾ ഫയഖൂലു അബൂ, അദ്ദേഹത്തിൻ്റെ പിതാവ് പറയും, ഫൽയൗമ ലാ അഅസീക. ഇബ്രാഹിം, ഇന്ന് ഞാൻ നിന്നെ ധിക്കരിക്കുകയില്ല, നീ പറയുന്നത് അനുസരിക്കാൻ ഞാൻ തയ്യാറാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഫയഖൂലു ഇബ്രാഹിം. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹം പറയും, യാ റബ്ബി, എൻ്റെ റബ്ബേ, ഇന്നക വഅദ്തനി അല്ലാ തുഖ്സിയനി യൗമ യുബഅസൂൻ. ജനങ്ങളെല്ലാം ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്ന ദിവസം
എന്നെ നീ അപമാനിതനാക്കുകയില്ല എന്ന് നീ എനിക്ക് വാഗ്ദാനം നൽകിയിട്ടുണ്ടല്ലോ. നീ എന്നെ അപമാനിതനാക്കുകയില്ല പരലോകത്തെ എന്ന് നീ എനിക്ക് വാഗ്ദാനം നൽകിയതാണല്ലോ. ഇതാ ഈ നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടാനിരിക്കുന്ന, നിന്റെ കാരുണ്യത്തിൽ നാട്ടിയകറ്റപ്പെട്ട എൻ്റെ ഈ പിതാവ്, അതിനേക്കാൾ വലിയ അപമാനം എനിക്ക് മറ്റെന്താണുള്ളത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഫയഖൂലുല്ലാഹു അസ്സ വജൽ, അല്ലാഹു സുബ്ഹാനഹു വതആല പറയും, ഇന്നി ഹറംതുൽ ജന്നത അലൽ കാഫിരീൻ, കുഫാറുകൾ അല്ലാഹുവിനെ നിഷേധിച്ചവർ, അവർക്ക് ഞാൻ സ്വർഗം നിഷിദ്ധമാക്കിയിരിക്കുന്നു. ثم يقال, പിന്നീട് ഇബ്രാഹീമിനോട് പറയപ്പെടും, യാ ഇബ്രാഹീം മാ തഹ്ത റിജ്ലൈക, ഇബ്രാഹീം നിന്റെ കാലിന് താഴെ എന്താണ് നീ കാണുന്നത്? ഫയൻദുർ, അപ്പോൾ അദ്ദേഹം തൻ്റെ കാലിന് താഴേക്ക് നോക്കും. ഫഇദാ ഹുവ ബിദിബ്ഹിൻ മുൽതതിഖിൻ, അദ്ദേഹം നോക്കുമ്പോൾ തൻ്റെ പിതാവുണ്ട്, രക്തം പുരണ്ട ഒരു ചെന്നായിയുടെ രൂപത്തിലേക്ക് രൂപം മാറ്റപ്പെട്ടിരിക്കുന്നു. ഫയുഖദു ബിഖവാമി ഖവാഇമിഹി ഫയുൽഖാ ഫിന്നാർ, അതിൻ്റെ ചെവിയിൽ പിടിച്ചുകൊണ്ട് അതിനെ വലിച്ചിഴച്ചുകൊണ്ട് നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടുന്നതാണ്. ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്സലാത്തു വസ്സലാം, അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ കാര്യമാണിത്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മുടെ അമലല്ലാതെ മറ്റൊന്നും നമുക്കുണ്ടാവുകയില്ല. നമ്മുടെ കുടുംബ ബന്ധങ്ങൾ, നമ്മുടെ മറ്റ് പരിചയങ്ങൾ, അധികാരങ്ങൾ, യാതൊരു കാര്യവും അവിടെ ഉപകാരപ്പെടുന്നതല്ല. അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞതുപോലെ നരകത്തിൽ പ്രവേശിക്കുന്നവൻ ആ ദിവസം പറയും, മാ അഗ്ന അന്നി മാലിയ ഹലക അന്നി സുൽത്താനിയ, എനിക്കെൻ്റെ സമ്പത്ത് ഉപകാരപ്പെട്ടില്ല, എൻ്റെ അധികാരം അത് എനിക്ക് യാതൊരു സഹായവും ചെയ്തില്ല എന്ന് വിളിച്ചു പറയുന്നൊരു ദിവസം വരാനുണ്ട്. അത് ഹക്കാണ്, അത് സത്യമാണ്. നമ്മളെത്രയെല്ലാം നിസ്സാരമായി കണ്ടാലും അത് ഹക്കാണ്, നമ്മളെത്രയെല്ലാം അവഗണിച്ചാലും അങ്ങോട്ട് ദിവസം വരാനുണ്ട്. അതുകൊണ്ട് സഹോദരങ്ങളെ, പരലോകം അതിനുവേണ്ടി തയ്യാറെടുക്കുക എന്ന ഓർമ്മപ്പെടുത്തൽ ഈ ചരിത്രത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന കാര്യങ്ങളിലൊന്നാണ്. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് ഈ ദഅവത്ത് ആരംഭിച്ചു, അല്ലാഹുവിലേക്കുള്ള ക്ഷണം ആരംഭിച്ചു. ആദ്യ കാലഘട്ടത്തിൽ അവിടുന്ന് അല്ലാഹു സുബ്ഹാനഹു വതആലയെ ആരാധിക്കണമെന്ന് കൽപ്പിച്ചു. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൂടുതൽ വ്യക്തത വരുത്തി, അല്ലാഹുവിന് പുറമെ നിങ്ങൾ ഈ ആരാധിക്കുന്ന വിഗ്രഹങ്ങൾ അവ കേൾക്കുകയില്ല, അവ നിങ്ങൾക്ക് ഉപകാരം ചെയ്യുകയില്ല, ഇത് നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ നരകത്തിൽ കാലാകാലം കിടക്കുന്നതാണ്. ഇബ്രാഹിം നബിയെ വിളിച്ചു പ്രാർത്ഥിക്കാൻ പാടില്ല, ഇസ്മായിൽ നബിയെ ആരാധിക്കാൻ പാടില്ല, ഇങ്ങനെ പറയാൻ തുടങ്ങിയപ്പോൾ, ആദ്യ കാലഘട്ടത്തിൽ സീറയുടെ ഗ്രന്ഥങ്ങളിൽ കാണാം, ആദ്യ കാലഘട്ടത്തിൽ അവിടുന്ന് തൗഹീദാണ് പറഞ്ഞത്, അല്ലാഹുവിനെ ഇബാദത്ത് ചെയ്യണം, അതിലേക്ക് ക്ഷണിച്ചു. പിന്നീട് അവിടുന്ന് അവർ ആരാധിക്കുന്ന വിഗ്രഹങ്ങൾ, ആരാധ്യ വസ്തുക്കൾ, അവയ്ക്ക് യാതൊരു കഴിവുമില്ല എന്ന കാര്യം ബോധ്യപ്പെടുത്താൻ തുടങ്ങി. അത് പറഞ്ഞപ്പോഴാണ് പ്രശ്നമുണ്ടായത്. അള്ളാഹനെ മാത്രം ആരാധിക്കണമെന്ന് പറഞ്ഞാൽ ചിലർക്കൊക്കെ അതൊരു കുഴപ്പമുണ്ടാക്കൂല, നിങ്ങൾ അള്ളാഹനെ ആരാധിക്കണമെന്ന് പറ, പക്ഷെ നിങ്ങൾ ഈ ചെയ്യുന്നത് ശിർക്കാണ്, ജാറത്തിൽ പോകാൻ പാടില്ല, വിഗ്രഹത്തിന് ആരാധിക്കാൻ പാടില്ല, അതിന് കേൾക്കുകയില്ല, കാണുകയില്ല, അത് നിങ്ങൾ ഉണ്ടാക്കിയതാണ്, മനുഷ്യരുണ്ടാക്കിയതാണ് എന്നു പറഞ്ഞാൽ അപ്പോഴാണ് പ്രശ്നമുണ്ടാകുക, അപ്പോഴാണ് ആളുകൾക്ക് അവരുടെ വികാരങ്ങൾ വ്രണപ്പെടുക എന്നത് ഉണ്ടാവുക. പക്ഷേ സഹോദര, ചില സത്യങ്ങൾ ചിലപ്പോൾ വേദനയുണ്ടാക്കുന്നതാണ്. നിങ്ങൾ ഡോക്ടർമാരെ കണ്ടിട്ടില്ലേ, കാലിൽ ചിലപ്പോൾ ക്യാൻസർ ഉണ്ടായിട്ടുണ്ട്, അവനോട് മധുരവാക്കുകൾ പറഞ്ഞതുകൊണ്ട് കാര്യമില്ല, മുറിച്ചു മാറ്റേണ്ടത് ചിലപ്പോൾ മുറിച്ചു മാറ്റേണ്ടി വന്നിരിക്കും, അത് പറയുന്നത് വേദനയുണ്ടാക്കുന്നതാണ് എങ്കിലും അവൻ്റെ ജീവിതത്തിന് ഇനിയുള്ള ദിവസങ്ങളിലേക്ക് അവന് സമാധാനത്തോടുകൂടി ജീവിക്കണമെങ്കിൽ ആ വേദന അവൻ മനസ്സിലാക്കിയേ സാധിക്കുള്ളൂ, ആ സത്യം തിരിച്ചറിഞ്ഞേ സാധിക്കുള്ളൂ. ഇവൻ ഈ ആരാധിക്കുന്നത് ജാറത്തിൽ പോയി നീ ആരാധിച്ചാൽ, ഇബാദത്ത് ചെയ്താൽ നീ പോകാനിരിക്കുന്ന നരകത്തിലേക്കാണ്, അതാണ് ഹക്ക്, അതാണ് സത്യം. അത് കേൾക്കാൻ രസമുള്ളതല്ല എങ്കിലും
അല്ലാഹു അല്ലാത്തവരെ നീ ഇബാദത്ത് ചെയ്താൽ, നിന്നെ സൃഷ്ടിച്ച റബ്ബിനല്ലാതെ നീ ഇബാദത്ത് കൊടുത്താൽ നീ പോകാനിരിക്കുന്നത് കാലാകാലം നരകത്തിലേക്കാണ്. സഹോദര, നിനക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിൽ അതാണ് ഹക്ക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് പറഞ്ഞതോടുകൂടി അവർ പറയാൻ തുടങ്ങി, ഇന്നഹു ഖദ് സഫഹ അഹ്ലാമന, ഇവനിതാ ഞങ്ങളെയെല്ലാം വിഡ്ഢികളാണ് എന്നാണ് വിളിക്കുന്നത്. ഇവൻ ഞങ്ങളെയെല്ലാം വിഡ്ഢികളാക്കുകയാണ്, ഞങ്ങളെന്താ ബുദ്ധിയില്ലാത്തവരാണ് എന്നാണ് ഇവൻ പറയുന്നത്. ഞങ്ങളുടെ പണ്ഡിതന്മാർ, ഞങ്ങളിലെ വിവരമുള്ളവർ, അവർക്കൊന്നും അറിവില്ല എന്നാണ് ഇവൻ പറയുന്നത്. ഞങ്ങളുടെ കാക്കക്കാരണവന്മാരായ ഞങ്ങളുടെ വാപ്പമാർ, ഞങ്ങളുടെ ഉമ്മമാർ, അവരെല്ലാം ആരാധിച്ചിരുന്നതാണിത്. വജദ്ന അലൈഹി ആബാഅന, ഞങ്ങളുടെ പിതാക്കന്മാരെ ഞങ്ങൾ ഇതിലാണ് കണ്ടത്, അവരൊക്കെ ചെയ്തത് തെറ്റാണ് എന്നാണ് നീ പറയുന്നത്. അപ്പോഴാണ് പ്രശ്നമുണ്ടായത്. അവർ പറഞ്ഞു, ഇന്നഹു ഖദ് സബ്ബ വശതമ ആലിഹതന, മുഹമ്മദ് ഇതാ ഞങ്ങളുടെ ആരാധ്യ വസ്തുക്കളെ ചീത്ത പറയുന്നു, ഞങ്ങളുടെ ആരാധ്യ വസ്തുക്കളെ മോശം പറയുന്നു. യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് അവരെ ആരാധിച്ചിരുന്ന ഇബ്രാഹീമിനെയോ ഇസ്മായിലിനെയോ ചീത്ത പറഞ്ഞിട്ടുണ്ടോ? ഈസയെ ചീത്ത പറഞ്ഞിട്ടുണ്ടോ? ഇല്ല, ചീത്ത പറഞ്ഞിട്ടില്ല. അവിടുന്ന് പറഞ്ഞത് അവരെ ആരാധിക്കരുത് എന്നാണ്. അത് അവരെ ചീത്ത പറയലാണോ? അല്ല. പക്ഷേ അവരത് ഇബ്രാഹീമിനെയും ഇസ്മായിലിനെയും ചീത്ത പറയലാക്കി മാറ്റി. ഇന്നും അതേപോലെ തന്നെ ഔലിയാക്കന്മാരെ വിളിച്ചു പ്രാർത്ഥിക്കരുത് എന്ന് പറഞ്ഞ കണ്ടില്ലേ, ഔലിയാക്കന്മാരെ ചീത്ത പറയുന്നു. കണ്ടില്ലേ നിങ്ങൾ നബിമാരെ ഉപേക്ഷിക്കുന്നു. കണ്ടില്ലേ നിങ്ങൾക്കൊരു അള്ളാഹ് മാത്രമുള്ളൂ, നിങ്ങൾക്ക് ഔലിയൊന്നും വേണ്ടേ? അല്ലേ, എന്നല്ലേ പറയാ? എന്തുകൊണ്ടത് പറയുന്നു? ഇത് അതേ ചരിത്രമാണ് വീണ്ടും ആവർത്തിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, എന്നാൽ അവർ അവിടുന്ന് ഈ പറഞ്ഞ ആദർശത്തിലേക്ക് ജനങ്ങളെ ക്ഷണിച്ചുകൊണ്ട് ഉറപ്പോടുകൂടി നിലകൊണ്ടു. ഇത് ചരിത്രത്തിൽ അത്ഭുതകരമായ ഒരു ഘട്ടം തന്നെയാണ്. അതുകൊണ്ടാണ് പണ്ഡിതന്മാർ പറഞ്ഞു, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന വാക്ക് അതിലേക്ക് ക്ഷണിക്കുമ്പോൾ രണ്ട് അടിസ്ഥാനങ്ങൾ അത് ഉൾക്കൊള്ളുന്നുണ്ട് എന്ന ബോധ്യം നമുക്കുണ്ടായിരിക്കണം. ലാ ഇലാഹ ഇല്ലല്ലാഹിയുടെ സ്തംഭങ്ങൾ, റുക്നുകൾ എന്ന് പണ്ഡിതന്മാർ അതിനെ വിശേഷിപ്പിച്ചിട്ടുണ്ട്. എന്താണ് ഈ രണ്ട് സ്തംഭങ്ങൾ? ഒന്നാമത്തേത് നിഷേധമാണ്, രണ്ടാമത്തേത് സ്ഥിരീകരണമാണ്. അറബിയിൽ പറയും നഫിയുൻ ഇസ്ബാത്തുൻ. എന്താ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം? ലാ ഇലാഹ എന്നു പറഞ്ഞാൽ അത് നിഷേധമാണ്, ഒരു ഇലാഹുമില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. ആരാധിക്കപ്പെടാവുന്ന, പ്രാർത്ഥിക്കപ്പെടാവുന്ന, വരമേൽപ്പിക്കപ്പെടാവുന്ന, അങ്ങേയറ്റം സ്നേഹിക്കപ്പെടാവുന്ന, അങ്ങേയറ്റം പ്രതീക്ഷ വെക്കപ്പെടാവുന്ന, നേർച്ചകൾ അർപ്പിക്കപ്പെടാവുന്ന ഒരു ആരാധ്യനുമില്ല എന്ന് നിഷേധിക്കുകയാണ്. ലാ ഇലാഹ, ഒരു ഇലാഹുമില്ല. അല്ലേ, തുടക്കം തന്നെ നിഷേധത്തിലാണ്. അല്ലാഹ് മാത്രമേ ഉള്ളൂ എന്നല്ല പറയുന്നത്, പിന്നെ ഒരു ഇലാഹുമില്ല, ഇല്ലല്ലാഹ്, അല്ലാഹു അല്ലാതെ. അപ്പൊ ആദ്യം നിഷേധിക്കുന്നു, പിന്നെ സ്ഥിരീകരിക്കുന്നു. പണ്ഡിതന്മാരിൽ ചിലർ പറഞ്ഞു, അല്ലെ, ഒരു മനുഷ്യൻ്റെ കയ്യിൽ വളരെ വിലപിടിപ്പുള്ള ഒരു മുത്ത് ലഭിച്ചു എന്ന് വിചാരിക്കും, കോടികൾ വിലയുള്ളതാണ്. അതവൻ തൻ്റെ വീട്ടിലെ ഒരു സ്ഥലത്ത് കൊണ്ടുപോയി സൂക്ഷ്മതയോടുകൂടി വളരെ ശ്രദ്ധയോടുകൂടി എടുത്തു വെക്കാൻ ഉദ്ദേശിക്കുകയാണ്. എങ്ങനെ അവനത് ചെയ്യാം? ആദ്യം വീട്ടിൽ കൊണ്ടുപോയി മുത്ത് അവിടെ വെക്കേണ്ട സ്ഥലത്ത് വെച്ചതിന് ശേഷം പിന്നെ അവിടെ അടിച്ചു വൃത്തിയാക്കുകയാണോ ചെയ്യുക? അല്ല, ആദ്യം ആ റൂമിലുള്ള കച്ചറയും വൃത്തിയോടും ഒക്കെ എടുത്ത് കളയും, എന്നിട്ടാണ് ആ വിലപിടിപ്പുള്ള മുത്ത് അവിടെ കൊണ്ടുപോയി വെക്കുക. ഹൃദയത്തിൽ നിന്ന് എല്ലാ വൃത്തികേടുകളും എടുത്തു പുറത്തു കളയണം. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാത്തവരുമായുള്ള സർവബന്ധങ്ങളും മുറിച്ചു കളയണം. അതിൻ്റെ വേരുകൾ ചെറുതാകട്ടെ വലുതാകട്ടെ അതെല്ലാം പറിച്ചു കളയണം. ഇതാണ് ലാ ഇലാഹ എന്ന വാക്കിൻ്റെ അർത്ഥം. ഇല്ലല്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലാതെ. ഹൃദയത്തിൽ റബ്ബുമായുള്ള ബന്ധം ഊട്ടിയുറപ്പിക്കുന്ന പ്രയോഗമാണത്. അല്ലാഹു മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നതിനേക്കാൾ ശക്തമാണ്. ഒരാളും തന്നെ ഇല്ല അല്ലാഹു അല്ലാതെ. ഏ, റൂമിലേക്ക് ഒരാൾ കയറി, ക്ലാസ് റൂമിൽ എക്സാമൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്, മാഷ് കയറി വന്നു, എല്ലാവരും തോറ്റിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ആ എക്സാം നന്നായിട്ട് എഴുതിയവനും പേടിക്കും, ഒരുത്തനൊഴികെ എന്ന് പറഞ്ഞാലോ, അല്ലാ ഇനിയിപ്പോൾ ഞാൻ തന്നെയാണോ അത്? അല്ലേ, അത് ശക്തമായ ഭാഷയിൽ ഏറ്റവും ശക്തമായ പ്രയോഗമാണിത്. പ്രയോഗത്തിൽ ഏറ്റവും കൃത്യതയുള്ള വാക്കാണത്. ലാ ഇലാഹ, ഒരു ഇലാഹുമില്ല, ഇല്ലല്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വ തആല ഒഴികെ.
അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തു ഷഹാദ ഈ രണ്ട് അടിസ്ഥാനങ്ങൾ ഉൾക്കൊള്ളുന്നുണ്ട്. ഖുർആനിലെയും ഹദീസുകളിലെയും അനേകം തെളിവുകൾ ഈ പറഞ്ഞ രണ്ട് അടിസ്ഥാനങ്ങൾക്കുമുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വലഖദ് ബഅസ്ന ഫീ കുല്ലി ഉമ്മത്തിൻ റസൂല അൻ ഇഅ്ബുദുല്ലാഹ വജ്തനിബുത്താഗൂത. വലഖദ് ബഅസ്ന ഫീ കുല്ലി ഉമ്മത്തിൻ റസൂല, എല്ലാ ഉമ്മത്തിലേക്കും നാം റസൂലുകളെ പറഞ്ഞയച്ചിട്ടുണ്ട്. എന്താണ് അവർ തങ്ങളുടെ സമൂഹത്തോട് പറഞ്ഞത്? അൻ ഇഅ്ബുദുല്ലാഹ, നിങ്ങൾ അല്ലാഹുവിനെ മാത്രം ഇബാദത്ത് ചെയ്യണം. കഴിഞ്ഞോ? ഇത്ര പറഞ്ഞാൽ മതിയോ? ഇല്ല. വജ്തനിബു ത്വാഗൂത്, നിങ്ങൾ ത്വാഗൂത്തുകളെ ഉപേക്ഷിക്കണം. എന്താണ് ത്വാഗൂത് എന്ന് പറഞ്ഞാൽ, ഇമാം മാലിക് ഇബ്നു അനസ് റഹിമഹുല്ലാ അദ്ദേഹം പറഞ്ഞു, അത്വാഗൂതു കുല്ലു മാ ഉബിദ മിൻ ദൂനില്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വതആലക്കു പുറമെ ഇബാദത്ത് ചെയ്യപ്പെടുന്ന സർവതും താഗൂത്തുകളാണ്. അല്ലാഹുക്ക് പുറമെ ഇബാദത്ത് ചെയ്യപ്പെടുന്ന സർവതും താഗൂത്താണ്. ചിലർ പറഞ്ഞു, വഹുവ റാദിൻ അൻഹു, അവൻ ആ പറഞ്ഞ ഇബാദത്തിൽ തൃപ്തിയുള്ളവനാണ് എങ്കിൽ. ഉദാഹരണത്തിന്, ഒരാൾ ആരാധിക്കപ്പെടുന്നു, അങ്ങനെ തന്നെ ആരാധിക്കുന്നത് അവൻ തൃപ്തി അടയുന്നുണ്ട് എങ്കിൽ അവൻ താഗൂത്താണ്. ഇങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വതആലക്കു പുറമെ ഇബാദത്ത് ചെയ്യപ്പെടുന്ന സർവ താഗൂത്തുകളെയും ഉപേക്ഷിക്കണം. നോക്കൂ, നിങ്ങൾ അല്ലാഹനെ മാത്രം ആരാധിച്ചാൽ മതി എന്നിട്ട് നിർത്തല്ല, മറിച്ച് അതിനോടൊപ്പം അല്ലാഹുക്കു പുറമെ ഇബാദത്ത് ചെയ്യപ്പെടുന്നത് ഉപേക്ഷിക്കണം. ശുദ്ധ ഖുർആൻ അല്ലാഹു സുബ്ഹാനഹു വതആല ആയത്തുൽ കുർസിയിന് തൊട്ടുശേഷം പറഞ്ഞു, فَمَنْ يَكْفُرْ بِالطَّاغُوتِ وَيُؤْمِنْ بِاللَّهِ فَقَدْ اسْتَمْسَكَ بِالْعُرْوَةِ الْوُثْقَى لَا انْفِصَامَ لَهَا وَاللَّهُ سَمِيعٌ عَلِيمٌ. الله سبحانه وتعالى പറയുന്നു, فَمَنْ يَكْفُرْ بِالطَّاغُوتِ, ആരെങ്കിലും طاغوتുകളെ നിഷേധിച്ചാൽ. എന്താ طاغوت? അല്ലാഹുവിന് പുറമെ ഇബാദത്ത് ചെയ്യപ്പെടുന്ന ആരാധിക്കപ്പെടുന്ന സർവ്വതും طاغوتാണ്. അവയെ നിഷേധിച്ചാൽ, കണ്ടില്ലേ, ആദ്യത്തെ കണ്ടീഷൻ അതാണ്, നിഷേധിക്കണം. അതെന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് പറയാൻ പറ്റില്ല. അവൻ വേണമെങ്കിൽ ആരാധിക്കുന്ന ആരാധിച്ചോട്ടെ, അവൻ ഇഷ്ടം, അതാണെങ്കിൽ അങ്ങനെ ചെയ്തോട്ടെ, അത് നല്ല കാര്യം തന്നെയല്ലേ, അതാണെങ്കിലും മനുഷ്യൻ നന്നായാൽ മതി. മനുഷ്യൻ നന്നാവണമെങ്കിൽ അള്ളാഹനെ മാത്രം ഇബാദത്ത് ചെയ്യണം. മനുഷ്യൻ നന്നാവണമെങ്കിൽ അള്ളാഹുവിനെ മാത്രം ഇബാദത്ത് ചെയ്യണം, എന്നല്ലേ അവൻ നന്നാവുള്ളൂ. അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, ഫമൈ യക്ഫുർ ബിത്താഗൂത്, ആരെങ്കിലും അല്ലാഹുവിന് പുറമെ ഇബാദത്ത് ചെയ്യപ്പെടുന്ന താഗൂത്തുകളെ നിഷേധിക്കുകയും, വയുഅ്മിൻ ബില്ലാഹ്, അല്ലാഹുവിൽ വിശ്വസിക്കുകയും ചെയ്താൽ, ഫഖദ് ഇസ്തംസക ബിൽ ഉർവതിൽ വുസ്ഖാ, അവനാണ് അൽ ഉർവതുൽ വുസ്ഖായിൽ മുറുകെ പിടിച്ചിരിക്കുന്നത്. ഉർവതുൽ വുസ്ഖ എന്ന് പറഞ്ഞാൽ നമ്മൾ പൊതുവെ മലയാളത്തിൽ അർത്ഥം പറയാറുള്ളത് ഉറപ്പുള്ള പാശം, കയർ എന്നൊക്കെ അർത്ഥം പറയാറുണ്ട്. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മുഫസ്സിരീങ്ങൾ പറഞ്ഞു, കലിമത്തു ഷഹാദയാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹയാണ്, അതാണ് ഉർവതുൽ വുസ്ഖ. അപ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ മുറുകെ പിടിച്ചു എന്ന് എപ്പോഴാണ് പറയാൻ സാധിക്കുക? രണ്ട് കാര്യമോ ചെയ്യണം. ഫമൻ യക്ഫുർ ബിത്താഗൂത്, അല്ലാഹുക്ക് പുറമെ ഇബാദത്ത് ചെയ്യപ്പെടുന്നതിനെ ഉപേക്ഷിക്കണം. വയുഅ്മിൻ ബില്ലാഹ്, അല്ലാഹുവിൽ മാത്രം വിശ്വസിക്കുകയും വേണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞു, മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആരെങ്കിലും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുകയും, വകഫറ ബിമാ യുഅബദു മിൻ ദൂനില്ലാഹ്, അല്ലാഹുവിനു പുറമെ ആരാധിക്കപ്പെടുന്നതിനെ നിഷേധിക്കുകയും ചെയ്താൽ, ഹറുമ മാലുഹു വദമുഹു, അവൻ മുസ്ലിമീങ്ങളിൽ ഉൾപ്പെടുന്നതാണ്. നോക്കൂ നിങ്ങൾ, അപ്പോൾ ഒരാൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന വാക്ക് ശരിയായി ഉച്ചരിക്കുമ്പോൾ എന്തായിരിക്കണം? അള്ളാഹുവിനെ മാത്രമേ അയാൾ ഇബാദത്ത് ചെയ്യുകയും അവന് പുറമെ ഇബാദത്ത് ചെയ്യപ്പെടുന്നവയെ നിഷേധിക്കുകയും ചെയ്യണം. അതുകൊണ്ടാണ് പണ്ഡിതന്മാർ പറഞ്ഞു, ഇസ്ലാമിക ദഅ്വ അത് നടത്തുന്ന ചില ആൾക്കാരിപ്പോൾ ഈ കാലത്ത് കൂടുതലാണത്, അതായത് ആരെ ഒന്നും പറയണ്ട,
അവരങ്ങനെ ചെയ്യുന്നേ ചെയ്തോട്ടെ, നിങ്ങൾ നന്മ പറഞ്ഞാൽ പോരെ, നന്മ മാത്രം പറഞ്ഞാൽ ബാക്കിയെല്ലാം ഇല്ലാതാവൂലേ എന്നൊക്കെ പറയുന്ന ആളുകളെ കാണാം. സഹോദരൻ അങ്ങനെ ആയിരുന്നെങ്കിൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെക്കാൾ നന്മയുള്ള, അവിടുത്തെക്കാൾ ഗുണകാംക്ഷയുള്ള, അവിടുത്തെക്കാൾ കാരുണ്യമുള്ള, അവിടുത്തെക്കാൾ നല്ല സ്വഭാവമുള്ള മറ്റാരാണുള്ളത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തായിരുന്നു പറഞ്ഞിരുന്നത്? ഖുർആനിലെ ആയത്തുകൾ നിങ്ങൾ നോക്കൂ. അഫറഅയ്തുമുൽ ലാത വൽ ഉസ്സ വമനാത അസ്സാലിസത അൽഉഖ്ര. ലാത്തയെ കുറിച്ച് നിങ്ങൾ എന്താണ് മനസ്സിലാക്കുന്നത്? ഉസ്സയെ കുറിച്ച് നിങ്ങൾ എന്താണ് മനസ്സിലാക്കുന്നത്? മനാത്തയെ കുറിച്ച് നിങ്ങൾ എന്താണ് മനസ്സിലാക്കുന്നത്? അലകുമുൽ ദക്കറു വലഹുൽ ഉൻസ. അവർ പറഞ്ഞിരുന്നു, ഈ പറഞ്ഞ ആരാധ്യ വസ്തുക്കളൊക്കെ അള്ളാഹുവിൻ്റെ മക്കളാണ്, മലക്കുകൾ അള്ളാഹുവിൻ്റെ പെൺമക്കളാണ് എന്ന് അവർ പറഞ്ഞിരുന്നു. ആര്? മുശ്രിക്കുകളുടെ വിശ്വാസമായിരുന്നു അത്. ഈ കാലഘട്ടത്തിലും കാണാം, മലക്കുകൾ എന്ന് പറഞ്ഞ ചില ആളുകൾ പറയും മാലാഖമാർ. മാലാഖ എന്ന വാക്ക് ഈ വിശ്വാസത്തിൽ നിന്ന് വന്നതാണ്, മലക്കുകൾ അള്ളാഹുവിൻ്റെ പെൺമക്കളാണ് എന്ന വിശ്വാസത്തിൽ നിന്ന്. മാലാഖ എന്ന് പൊതുവെ പെണ്ണിനല്ലേ പറയാം, മലക്ക് മലക്കാണ് അങ്ങനെ പറഞ്ഞാൽ മതി. മാലാഖ എന്ന വാക്ക് പൊതുവെ സ്ത്രീകൾക്ക് ഉപയോഗിക്കുന്ന പദമാണ്. അത് ഈ പറഞ്ഞ വിശ്വാസത്തിൽ നിന്ന് വന്നതുകൂടിയാണ്, മലക്കുകൾ അള്ളാഹുവിൻ്റെ പെൺമക്കളാണ് എന്ന വിശ്വാസത്തിൽ നിന്ന്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു തആല ചോദിക്കാൻ, ലാത്തയെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നില്ലേ? മനാത്തയെക്കുറിച്ചും ഉസ്സയെക്കുറിച്ചും ചിന്തിക്കുന്നില്ലേ? അലകുമുൽ ദക്കറു വലഹുൽ ഉൻസ. മലക്കുകൾ അള്ളാഹുവിൻ്റെ പെൺമക്കളാണെന്നാണല്ലോ നിങ്ങൾ പറയുന്നത്. നിങ്ങൾക്ക് നിങ്ങൾ ആൺമക്കളെ തൃപ്തിപ്പെടുകയും അള്ളാഹുവിന് നിങ്ങൾ പെൺമക്കളെ വകവെച്ചു കൊടുക്കുകയുമാണോ? അല്ലേ, അവർ പെൺമക്കളുണ്ടായാൽ കൊണ്ട് കുഴിച്ചു കൂടിയിരുന്ന ആൾക്കാരാണ്. അള്ളാഹു ചോദിക്കാൻ, നിങ്ങൾക്ക് പെൺമക്കളുണ്ടായാലും നിങ്ങൾക്കത് പറ്റൂല, അള്ളാഹുവിന് നിങ്ങൾ പെൺമക്കളെ വെച്ചു കൊടുക്കുകയാണോ? തിൽക ഇദൻ ഖിസ്മതുൻ ദീസ. എങ്കിലത് വളരെ അനീതി നിറഞ്ഞ ഒരു വീതം വെപ്പ് തന്നെയാണ്. നിങ്ങൾക്ക് ആൺമക്കളും അള്ളാഹുക്ക് പെൺമക്കളും. നിങ്ങൾക്ക് പെൺമക്കളെ ഇഷ്ടമല്ല, നിങ്ങൾക്കിഷ്ടമില്ലാത്ത നിങ്ങൾ അള്ളാഹുവിന് വകവെച്ചു കൊടുക്കുകയാണ് എങ്കിൽ അത് തീർത്തും നീതിപൂർവകമല്ലാത്ത ഒരു വീതം വെപ്പ് തന്നെയാണ്. എന്നിട്ട് അള്ളാഹു പറയുകയാണ്, ഇൻഹിയ ഇല്ലാ അസ്മാഉൻ സമ്മൈതുമൂഹ അൻതും വആബാഉകും. ഈ പറഞ്ഞ നിങ്ങൾ ആരാധിക്കുന്ന ഈ വസ്തുക്കളുണ്ടല്ലോ, അതെല്ലാം നിങ്ങൾ ഉണ്ടാക്കി തീർത്ത ചില പേരുകൾ മാത്രമാണ്. മാ അൻസലല്ലാഹു ബിഹാ മിൻ സുൽത്താൻ. അള്ളാഹു ഇതിനൊന്നും ഒരു തെളിവ് അവതരിപ്പിച്ചിട്ടില്ല. ഖുർആനിൽ ആയത്താണ് ഞാൻ ഈ ഓതുന്നത്. അല്ലേ, അവർ ആരാധിച്ചിരുന്ന ആരാധ്യ വസ്തുക്കൾ അവക്ക് അള്ളാഹു ഒരു തെളിവും അവതരിപ്പിച്ചിട്ടില്ല എന്നാണ് അള്ളാഹു പറഞ്ഞു പഠിപ്പിക്കുന്നത്. ഇന്ന് ചില ആളുകൾ പറയുന്നത് കാണാം, ഷിർക്കിനെ കുറിച്ചൊക്കെ പറയുന്നത്, ഏയ് നിങ്ങളൊന്നും ഉണ്ടാതിരിക്കി, നാട്ടിൽ കുഴപ്പമുണ്ടാക്കല്ലേ, പ്രശ്നം ഉണ്ടാക്കല്ലേ, നിങ്ങൾ നന്മ പറഞ്ഞാൽ പോരെ, തിന്മയെക്കുറിച്ചൊന്നും പറയണ്ട, നന്മ ഇങ്ങനെ ആവുമ്പോൾ തിന്മ അങ്ങ് ഇല്ലാതെ ആയിക്കോളും, വെളിച്ചം അങ്ങ് വരുമ്പോൾ ഇരുട്ടണ്ട് ഇല്ലാതെയാവും, നിസ്കരിക്കാൻ പറഞ്ഞാൽ പോരെ, നോമ്പ് വെക്കാൻ പറഞ്ഞാൽ പോരെ, വേറൊന്നും പറയില്ല. ഒരു തന്നെ ഉറുക്ക് കെട്ടിയിട്ടുണ്ടാവും, ഏലസ് കെട്ടിയിട്ടുണ്ടാവും, ജാറത്തിൽ പോകുന്ന അല്ലല്ലാത്തൊരു വിളിച്ചു പ്രാർത്ഥിക്കുന്നുണ്ട്. ചങ്ങാതി അവൻ ആ അവസ്ഥയിൽ മരിച്ചുപോലെ കാലാകാലം നരകത്തിലാണ്. അല്ലെ, ഇന്ന് നീ അത് അവനോട് പറഞ്ഞിട്ടില്ലെങ്കിൽ അവൻ ചിലപ്പോൾ നിന്നോട് ചിരിക്കും, നാളെ പരലോകത്തെത്തിയാലോ, ഇതറിഞ്ഞിട്ടും നീ എനിക്ക് പറഞ്ഞു തന്നില്ല എന്നതിൻ്റെ പേരിൽ അവനുണ്ടാകുന്ന ദേഷ്യവും വെറുപ്പും എത്ര വലുതായിരിക്കും. അതുകൊണ്ടാണ് സഹോദരങ്ങളെ, ഈ യഖീൻ ഉറച്ച ബോധ്യം നമ്മുടെ ഹൃദയത്തിലുണ്ട് എങ്കിൽ അള്ളാഹു അല്ലാത്ത മറ്റൊന്നും നമ്മുടെ കൺമുന്നിൽ ഉണ്ടാവുകയില്ല. റബ്ബിനെ കുറിച്ചുള്ള ചിന്തയല്ലാതെ അള്ളാഹു എന്നെ തൃപ്തിപ്പെടുന്നുണ്ടോ എന്ന നോട്ടമല്ലാതെ നമുക്ക് മറ്റൊന്നുണ്ടാവില്ല. പക്ഷെ നമ്മുടെ ഹൃദയം യഖീനിൽ കുറവ് വന്നിരിക്കുന്നു. പരലോകമുണ്ട് എന്നത് കണ്ണിൽ കാണുന്ന പോലെ നമുക്ക് ബോധ്യമുണ്ടായിരുന്നുവെങ്കിൽ, സൂര്യൻ ഒരു ചാൺ ഉയരത്തിൽ നിൽക്കുന്ന ഒരു ദിവസത്തിൽ നമ്മൾ പോയി നിൽക്കേണ്ടതുണ്ട് എന്ന് നമുക്ക് ബോധ്യമുണ്ടായിരുന്നുവെങ്കിൽ നമ്മൾ ഈ പറയുന്നൊന്നൊരു കുഴപ്പമായി കാണുമായിരുന്നില്ല. അല്ലെ, ആൾക്കാർ ഇതിനേക്കാൾ ചെറിയ കാര്യങ്ങളിൽ പ്രശ്നം ഉണ്ടാക്കുന്ന ആൾക്കാരാണ്. എന്തിനാ കുടുംബത്തിൽ അല്ലേ അടുത്ത എളാപ്പയും എളാമയും ഒക്കെ തെറ്റുന്നത്? എന്തിനാ തെറ്റുന്നത്? ഒരു കല്യാണത്തിന് വിളിച്ചില്ല, അവനൊന്ന് കണ്ടപ്പോൾ സലാം പറഞ്ഞില്ല, ഇതിനൊക്കെ ആളുകൾക്ക് തെറ്റാനറിയാം. നോക്കൂ, അതിനൊന്നും തെറ്റുന്ന ഒരു കുഴപ്പമായി ആളുകൾ കാണുന്നേയില്ല. പക്ഷെ അള്ളാഹുവിൻ്റെ പേര് പറഞ്ഞ് തെറ്റാൻ പാടില്ല. അള്ളാഹിൻ്റെ പേര് പറഞ്ഞ് നിങ്ങൾ കുഴപ്പമുണ്ടാക്കരുത്. വേറെ എന്ത് നിസ്സാരമായ കാര്യത്തിന് നിങ്ങൾക്ക് ഇവിടെ കുഴപ്പമുണ്ടാക്കാം? സഹോദരങ്ങളെ, പരലോകത്തെക്കുറിച്ചുള്ള ചിന്ത നമ്മുടെ ഹൃദയത്തിൽ നന്നായി ഊട്ടിയുറപ്പിക്കേണ്ടതുണ്ട് എന്നതിനാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ദഅവത്തിൽ അവിടുന്ന് നേരിട്ട ഈ പ്രയാസങ്ങൾ തൗഹീദ് പറഞ്ഞതിൻ്റെ പേരിലാണ്. എൻ്റെ സഹോദരങ്ങളോട്, പ്രിയപ്പെട്ടവരോട് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത് ഇതാണ്. നമ്മൾ ഓരോരുത്തരും സാധിക്കുന്ന രൂപത്തിൽ,
കഴിയുന്ന രൂപത്തിൽ നമ്മുടെ കഴിവിൻ്റെ പരമാവധി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ ദീനിലേക്ക് ജനങ്ങളെ ക്ഷണിക്കാൻ ശ്രദ്ധിക്കണം, ശ്രമിക്കണം. ഇതിന് മടിഞ്ഞിരിക്കാൻ പാടില്ല. നമ്മൾ ഓരോരുത്തരും നമ്മുടെ ദീനിലേക്ക് ജനങ്ങളെ ക്ഷണിച്ചിരുന്നു എങ്കിൽ, എന്ന് ആൾക്കാർ കഷ്ടപ്പെട്ടിട്ട് എന്തിനാ ഒരുത്തൻ മറ്റേ പാർട്ടിയിലാണെങ്കിൽ ഈ പാർട്ടിയിലേക്ക് മാറ്റാൻ വേണ്ടി കഷ്ടപ്പെടുക, അതിന് വേണ്ടി മണിക്കൂറുകളോളം തർക്കിച്ചുകൊണ്ടിരിക്കുക, എന്നൊരുത്തൻ മാറിക്കിട്ടോ, ഏയ് എവിടെ മാറാൻ. എന്നാൽ ആ സമയത്തിൻ്റെ പകുതി സമയം നിങ്ങൾ ദീനിന് വേണ്ടി മാറ്റിവെച്ചിരുന്നു എങ്കിൽ ജനങ്ങളിൽ എത്രമാത്രം നന്മ പ്രചരിക്കുമായിരുന്നു. ഈ വേണ്ടാത്ത വർത്തമാനം മാറ്റി വെച്ചിട്ട് പക്ഷേ ആളുകൾ സഹോദരങ്ങളെ അള്ളാഹുവിൻ്റെ കാര്യത്തിൽ പിന്നിലോട്ട് പോകുന്നത് നമുക്ക് സംഭവിച്ചുകൂടാ. നമ്മൾ ഈ പറഞ്ഞ കാര്യം ശ്രദ്ധിക്കേണ്ടവരാണ് എന്ന് വീണ്ടും വീണ്ടും ഞാൻ ഓർമ്മപ്പെടുത്തട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ റസൂലിനോടൊപ്പം, അവൻ്റെ സഹാബിമാരോടൊപ്പം, മുഅ്മിനീങ്ങളോടൊപ്പം, സ്വാലിഹീങ്ങളോടൊപ്പം അള്ളാഹുവിൻ്റെ സ്വർഗത്തിൽ നാം ഏവരെയും ഒരുമിപ്പിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ വസല്ലല്ലാഹു വസല്ലം وبارك على نبينا محمد وعلى آله وصحبه وسلم.